യുദ്ധങ്ങളൊഴിവാക്കി സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് മുഴുവൻ ലോകരാജ്യങ്ങളും ഇടപെടണമെന്നും കേരളത്തിന്റെ സമഗ്ര പുരോഗതിക്കായുള്ള കേരയിൽ പദ്ധതിക്ക് മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടാകണമെന്നും അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും പേരിൽ കുട്ടികൾക്കെതിരായ ആക്രമണങ്ങൾ ഒഴിവാക്കണമെന്നും കാഞ്ഞങ്ങാട് നഗരസഭയിലെ നാലാം വാർഡ് അതിയമ്പൂർ കുടുംബശ്രീ സിഡിഎസിന് കീഴിലുള്ള ബാലസഭ രൂപീകരണ യോഗം ആവശ്യപ്പെട്ടു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വി കരുണാകരൻ അധ്യക്ഷനായി, കെ ഇന്ദിര, പി വത്സല, സുരിത രാജൻ എന്നിവർ സംസാരിച്ചു. സിഡിഎസ് മെമ്പർ പുഷ്പലത സ്വാഗതം പറഞ്ഞു. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ ഭാഗമായി പള്ളിക്കര ജി എം യു പി സ്കൂളിൽ ശാസ്ത്ര പ്രദർശനവും ലഘു പരീക്ഷണ കളരിയും സംഘടിപ്പിച്ചു. ലോക പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനായ സർ സി വി രാമനെ നോബൽ സമ്മാനത്തിന് അർഹനാക്കിയ രാമന പ്രഭാവം പ്രസിദ്ധീകരിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ശാസ്ത്രദിനം ആചരിച്ചത്. സുസ്ഥിരമായ ഭാവിക്കായി ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും സംയോജിത സമീപനമെന്നതാണ് 2022 ദേശീയ ശാസ്ത്രദിനത്തിന്റെ പ്രമേയം. ശാസ്ത്രക്ലബ് ഭാരവാഹികളായ ദീപിൻ, മായ, സുനിത എന്നീ അധ്യാപകർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റോട്ടറി കാഞ്ഞങ്ങാടിന്റെ വൊക്കേഷണൽ എക്സലൻസ് പുരസ്കാരം സമ്മാനിച്ചു. ജില്ലാശുപത്രിയിലെ പബ്ലിക് ഹെൽത്ത് നഴ്സ് ദാക്ഷായണിയാണ് ഇത്തവണ പുരസ്കാരത്തിന് അർഹയായത്. റോട്ടറി ഹാളിൽ വെച്ച് നടത്തിയ അവാർഡ്ദാന പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ വി രാംദാസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ റോട്ടറി പ്രസിഡന്റ് സന്ദീപ് ജോസ് അധ്യക്ഷനായി. അവാർഡ് കമ്മിറ്റി ചെയർമാൻ എം വിനോദ്, സെക്രട്ടറി എ മനോജ് കുമാർ, മുൻ പ്രസിഡന്റുമാരായ എം വിനോദ്, സത്യനാഥ് ഷേണായി, വി വി ഹരീഷ് എന്നിവർ സംസാരിച്ചു. പുല്ലൂർ വിഷ്ണുമൂർത്തി ക്ഷേത്രം മലയാളിൻ കീഴിൽ കളിയാട്ടം 18-19 തീയതികളിൽ നടക്കും. ഇതിന്റെ ഭാഗമായി അടയാളം കൊടുക്കൽ ചടങ്ങ് നടന്നു. കോലധാരികളായ മടിയൻ പുല്ലൂരാൻ, ഉദയവർമ്മ, വേണു പെരുമലയൻ, വയലിൽ തണ്ടാൻ, നാരായണ കർത്തായർ, ആഘോഷ കമ്മിറ്റി ചെയർമാൻ കെ കേളു, ജനറൽ കൺവീനർ വി നാരായണൻ, എ കൃഷ്ണൻ, ഒ കുഞ്ഞികൃഷ്ണൻ, വി കൃഷ്ണൻ, എ ചന്തു തുടങ്ങിയവർ സംബന്ധിച്ചു. ദ്വിദിന കളിയാട്ടത്തിൽ മുളവന്നൂർ ഭഗവതി, രക്തജാതൻ, വിഷ്ണുമൂർത്തി, അടുക്കത്ത് ചാമുണ്ടി, അന്തിയണങ്ങും ഭൂതം എന്നീ തെയ്യങ്ങൾ കെട്ടിയാടും.